ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഒരു കനഡിയൻ മലയാളി. എല്ലാവർക്കും ചാനൽ ഇഷ്ടമായെന്നായിരുന്നു കേട്ടോ. എൻ്റെ ചാനലിൽ ഒത്തിരി പേരൊക്കെ കമൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്, വളരെ സന്തോഷം. ചാനൽ എന്നെയും പ്രൊമോട്ട് ചെയ്യാൻ മാക്സിമം പറ്റുന്നിടത്തോളം ആളുകൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. വിലയേറിയ സംഭവമാണ്. അതിനോടൊപ്പം തന്നെ ചാനലിൻ്റെ സൈഡിൽ കാണുന്ന ആ സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കിയിട്ട് ഒപ്പം കാണുന്ന ബെല്ലൈക്കണും ഞെക്കുക. എന്നാൽ മാത്രമേ പുതിയ വീഡിയോസ് ഇതുപോലെ കിട്ടത്തുള്ളൂ. ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു. കൂടുതൽ മാക്സിമം വീഡിയോസൊക്കെ ഷെയർ ചെയ്യുക. കാണാത്തവരെ പോയി വീഡിയോസൊക്കെ കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് സാംസങ്ങിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ അതിലോട്ട് കിടക്കാം. അതിനു മുമ്പ് പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വെൽക്കം ബാക്ക്. സോ ഇന്ന് ഞാൻ പറഞ്ഞ പോലെ സാംസങ്ങിൻ്റെ ഒരു പ്രോഡക്റ്റാണ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാംസങ് ഗാലക്സി ബഡ്സ്. എല്ലാവരും തന്നെ കേട്ടിട്ട് ചിലർ കണ്ടിട്ടും കാണും, ഉപയോഗിക്കുന്നത് കാണും. നല്ലൊരു പൊള്ളാനത്തെ ഏറ്റവും ചെറിയ ബഡ്സ് എന്ന് പറയുന്നത് സാംസങ്ങിൻ്റെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, അൺബോക്സിങ്, റിവ്യൂ സംഭവങ്ങളൊക്കെ. സോ നമുക്ക് കാണാം, കൂടുതൽ അതിനെപ്പറ്റി കാണാം. ഫ്രണ്ട്സ്, ഞാൻ കാണിച്ച പോലെ ഇതാണ് ബോക്സ്. ഒരു ചെറിയ സംഭവമാണ്. സംഭവം ചെറിയ പെട്ടിയാണ് സാംസങ്ങിൻ്റെ. ഇങ്ങനെ കാണാൻ നല്ല രസമല്ലേ, ചെറിയ തൂക്കിയിടുന്ന സൈസ് ഒരു പെട്ടി, സാംസങ് ഗാലക്സി ബഡ്സ്. ഞാൻ പൊട്ടിച്ചതാണ്. ഇതാണ് സംഭവം പെട്ടി. അതിൻ്റെ സംഭവങ്ങളെല്ലാം AKG അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ AKG എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്, സാംസങ്ങുമായിട്ട് ലിങ്ക്ഡ് ആയിട്ടുള്ള കമ്പനിയാണ്. അവരുടെയാണ് സൗണ്ട് സംഭവങ്ങളൊക്കെ. നല്ല ഫുൾ ടച്ചൊക്കെ ആയിട്ടുള്ള സംഭവമാണ് ബഡ്സ്. ഇതാണ് സാധനം. ബോക്സ് തുറന്ന് കഴിയുമ്പോൾ ഇതല്ലോ, ഇത് അകത്തിരിക്കുന്ന ഒരു ലീഫ്ലെറ്റാണ്. അതിപ്പോൾ ആവശ്യമില്ല, നമുക്ക് കഴിയേണ്ട ആവശ്യമില്ല. ഇതാണ് ബഡ്സും കേസും. ഇത് ഈ വരുന്നത്. പിന്നെ ഇതതിൻ്റെ ചാർജിങ് കേബിളൊക്കെ. മെയ്ഡ് ഇൻ വിയറ്റ്നാമാണ്. സാംസങ്ങിൻ്റെ മിക്ക പ്രൊഡക്റ്റും വിയറ്റ്നാമൊക്കെ ബേസ്ഡാണ്. അപ്പം അതാണ് സംഭവം. ബോക്സിൽ എത്ര ഉള്ളു മൊത്തം? ഈ ചാർജിങ് കേബിളും ബഡ്സും, കേസ് പറഞ്ഞാൽ കേസ് വിത്ത് ബഡ്സ്. ഈ കേസിൻ്റെ അകത്താണ് ബഡ്സ് ഇരിക്കുന്നത്. ഇത് സംഭവം ഇരിക്കുന്നത് വളരെ ചെറിയ ചെറുതാണിത്. വേറെയുള്ള ബഡ്സുകളെയൊക്കെ വെച്ച് ഏറ്റവും ചെറുതാണ് ഇത്. ഇവിടെ മൊത്തം നമ്മുടെ ചെവി വെച്ച് കഴിയുമ്പോൾ മാത്രമേ സാധനം പ്ലേ ആകത്തുള്ളൂ. അത് ഇവിടെ മൊത്തം സെൻസറാണ്. ഈ കാണുന്ന കറുത്ത ഡോട്ടുകളാണ് തോന്നിയിരിക്കുന്നത് സെൻസർ. നമ്മുടെ ചെവി വെച്ച് കഴിയുമ്പോൾ പറഞ്ഞാൽ ഓട്ടോമാറ്റിക് ഒരു ഒച്ചയൊക്കെ കേൾക്കാം. അപ്പോൾ സെൻസറാകും, അത് കഴിയുമ്പോൾ പ്ലേ ആകത്തുള്ളൂ. പിന്നെ ഇത് ടച്ചാണിത്. അത് ഞാൻ ഡബിൾ ടാപ്പ്, ട്രിപ്പിൾ ടാപ്പ്, സിംഗിൾ ടാപ്പ് ചെയ്താൽ പോസ് ആവും, പിന്നെ സിംഗിൾ ടാപ്പ് ചെയ്താൽ പ്ലേ ആവും, പിന്നെ ഡബിൾ ടാപ്പ് ചെയ്താൽ മുന്നോട്ട് പോവും, നെക്സ്റ്റ് ട്രാക്ക് പോവും, പാട്ടൊക്കെയാണ് നെക്സ്റ്റ് പോവും. ട്രിപ്പിൾ ടാപ്പ് ചെയ്താൽ പുറകോട്ട് പോകും, പ്രീവിയസ് അത് പോവും. അതുപോലെ തന്നെ ഞെക്കി പിടിച്ചാൽ ഒരെണ്ണം ലെഫ്റ്റും റൈറ്റും ഉണ്ടല്ലോ, ലെഫ്റ്റ് ഞെക്കി പിടിച്ചാൽ വോളിയം കൂടും, റൈറ്റ് ഞെക്കി പിടിച്ചാൽ വോളിയം കുറയും. അങ്ങനെയൊക്കെയാണ്. ടച്ച് ചെയ്ത് പിടിച്ചാൽ മതി. പിന്നെ വേറൊരു ഓപ്ഷനുണ്ട്, അത് നമുക്ക് ആപ്പിൻ്റെ അത് സെറ്റ് ചെയ്യാം. ആംബിയൻ മോഡ് അതൊക്കെ പക്ക കേട്ടോ. ആംബിയൻ മോഡ് രക്ഷയില്ല. കഴിഞ്ഞാൽ നമ്മൾ ചെവി വെച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ അതിപ്പം വോളിയത്തിന് പകരം ആ ഓപ്ഷൻ ആപ്പിൽ നമ്മൾ പ്രിഫർ ചെയ്യുന്നെങ്കിൽ അത് ഓണാക്കി ഇട്ടാൽ മതി. അപ്പോൾ ഞെക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തുള്ളവർ പറയുന്നത് ഇത് ഫുള്ളി നോയിസ് ക്യാൻസലേഷൻ സാധനമാണ്. അപ്പം പുറത്തുനിന്ന് തൊഴിൽ വെച്ചേക്കത്തില്ല. അപ്പോൾ ആരും എന്തെങ്കിലും മിണ്ടുമ്പോൾ ഇത് ഊറിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് കൈ കൊണ്ട് തൊട്ട് പിടിച്ചാൽ മതി. നല്ല വേറെ ഓപ്ഷനുണ്ട്, 2 ടാപ്പ് ചെയ്ത് കഴിയുമ്പോൾ നിൽക്കുന്ന പോലെ 2-3 ടാപ്പ് ചെയ്ത് കഴിയുമ്പോൾ ആംബിയൻ മോഡ് ആകുന്ന ഓപ്ഷനുണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. അത് ഓണാക്കിയിട്ടാൽ പക്കയായിട്ട് ഇതിൻ്റെ അകത്തോടെ ഡ്യുവൽ മൈക്കാണ്. ഇതൊരു മൈക്ക് ഇവിടെ കാണാം, ചെറിയൊരു ഹോൾ പോലെ. ഇതൊരു മൈക്കും പിന്നെ ഇവിടെ ഒരെണ്ണമുണ്ട്, എവിടെയോ ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ എവിടെ ഒരെണ്ണമുണ്ട്, മേലും ഉണ്ടെന്ന് എനിക്കറിയാം. ഇതാ മൈക്ക് കേട്ടോ. ഈ കാണുന്ന ചെറിയ ഹോള്, ഇതാ മൈക്ക്. ഇത് ഇന്നർ മൈക്ക്. നമ്മൾ സാധാരണ ഫോണൊക്കെ വിളിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ ഇതിനകത്തോടെ ആണ് ഒച്ച കേൾക്കുന്നത്.
ഈ പുറത്തുള്ള മൈക്കാണ് മറ്റേ ആംബിയൻ മോഡ് ഉപയോഗിക്കുന്നത്. നമ്മൾ പുറത്തുള്ളൊരു മിണ്ടുന്ന വോയിസ് അകത്തോടെ കയറി ഇതിൻ്റെ അകത്തോടെ കയറി ഇത് ഫിൽട്ടർ ചെയ്ത് ഇതിനകത്തോടെ നമ്മൾ കേൾക്കും. വൻ സെറ്റപ്പാണ്. അതിപ്പം ആപ്പിളിൽ നിന്നുണ്ട് ഇപ്പോൾ പരിപാടി. ഇപ്പോൾ ഇറങ്ങിയ എയർപോഡ്സ് പ്രോയിലുണ്ട്. ഇത് റൈറ്റ് സാധനം, അതുപോലെ ഇത് ലെഫ്റ്റ് ബഡ്സ്. രണ്ടും കൂടെ വെച്ച് കഴിഞ്ഞാലാണ്, ഇതും വെച്ചാലേ ആംബിയൻ മോഡ് ഓൺ ആകത്തുള്ളൂ. ഒരെണ്ണം തന്നെ വെച്ചാൽ ഇതിൻ്റെ ആവശ്യമില്ല നമുക്ക് വേറുള്ളവർ പറയുന്നതൊക്കെ. ഇത് കേസിൻ്റെ അകത്ത് 2 ഇതുപോലെ പിന്നുണ്ട് 2 സൈഡിലും. കേസിൽ തന്നെ 8 മണിക്കൂർ 5 മണിക്കൂർ 6 മണിക്കൂറാണ് ചാർജ് നിൽക്കും. 6 മണിക്കൂറാകും എനിക്ക് ചാർജ് നിൽക്കും. ഇതുണ്ട് ഇതിപ്പം പച്ച തെളിഞ്ഞ് നിൽക്കുന്നത്, അത് ഞാൻ കേസ് ഫുൾ ചാർജാണ്. അതുപോലെ ഇപ്പോൾ ഈ ബഡ്സിനകത്തോട്ട് വെക്കുമ്പോൾ ഇത് മാഗ്നറ്റിക്കാണ് മൊത്തം. വെച്ച് കഴിയുമ്പോൾ തന്നെ വെക്കുമ്പോൾ അങ്ങനെ സാധനം പിടിക്കും. അതാണ് ചാർജിങ് ആണ്. ഞാൻ ബഡ്സിന് ഇത് പച്ച തെളിഞ്ഞ് നിൽക്കുന്നതിൻ്റെ കാര്യം ഈ ലെഫ്റ്റിന് ഫുൾ ചാർജുണ്ട്, അതുകൊണ്ടാണ്. അതുപോലെ ഇപ്പോൾ ഞാൻ റൈറ്റും കൂടി അങ്ങ് വെക്കുക, പിടിച്ചു. റൈറ്റിനും ഫുൾ ചാർജ് ഉണ്ട്, അതുകൊണ്ട് പച്ച തെളിഞ്ഞ് നിൽക്കുന്നത്. ഇപ്പോൾ ഏതെങ്കിലും ചാർജ് ഇല്ലെങ്കിൽ കുറവാണെങ്കിൽ ഈ കേസിന്ന് ഈ പിന്ന് വഴി ഇതുണ്ടോ, ഇതാണ് സ്വർണ്ണ കളറാണ് ഇതിൻ്റെ പിന്ന് വഴി ബഡ്സ് ചാർജ് ആകും. അതുപോലെ ഈ കേസ് നമുക്ക് പിന്ന് വെച്ചും ചാർജ് ചെയ്യാവുന്ന C ടൈപ്പ് പോർട്ടാണ് ഇതിൻ്റെ. ഇനി വയർലെസ് ചാർജിങ് ഒന്നും ഇല്ലാത്തവർക്ക് C ടൈപ്പ് വെച്ച് നമുക്ക് ചാർജ് ചെയ്യാം. അതേ തന്നെ വയർലെസ് ചാർജിങ് ഉള്ളവർക്ക് ഇതിപ്പം ഇത് വയർലെസ് ചാർജറാണ്, സാംസങ്ങിൻ്റെ തന്നെ ഫാസ്റ്റ് ചാർജിങ്. ജസ്റ്റ് ഇവിടുത്തെ വെച്ചാൽ മതി. ഉണ്ടോ ചാർജിങ് തുടങ്ങി. അപ്പം തുറന്നാൽ കാണാം കേസിന് ചാർജ് കുറവാണ്, അതുകൊണ്ടാണ് കേസ് ചാർജ് ആകുന്നത്. ഇപ്പം ബഡ്സിനും ചാർജ് കുറവാണെങ്കിൽ ഒരേ സമയം കേസും ബഡ്സും ചാർജ് ആകും. ഇപ്പം ബഡ്സ് ഫുൾ, അതുകൊണ്ട് അകത്ത് പച്ച തെളിഞ്ഞ് നിൽക്കുന്നത്. അല്ല ഇതും ചുമല തെളിഞ്ഞ് നിന്നാണ്. അത്രയും കേസുള്ളൂ. അതൊരു അരമണിക്കൂർ കൊണ്ടൊക്കെ ഫുള്ള് രണ്ടും കൂടെ ചാർജ് ആകും. അരമണിക്കൂർ കേസും ബഡ്സും ഫുള്ള് ചാർജ് ആകും. പിന്നെ ഉള്ളൊരു ഫീച്ചർ, നമ്മുടെ സാംസങ് ഫോണുള്ളവരാണെങ്കിൽ ഇപ്പോൾ S10 തൊട്ടുള്ള ഫോണാണെങ്കിൽ അകത്തെ ഒരു ഓപ്ഷൻ വരുന്നതാണ് വയർലെസ് പവർ ഷെയർ എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോക്കകത്തും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ ഫോണിൻ്റെ S10 പ്ലസിൻ്റെ റിവ്യൂ ഒക്കെ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവർ കയറി കാണുക. അതിനെപ്പറ്റി കൂടുതൽ S10 പ്ലസിനെ പറ്റിയൊക്കെ കൂടുതൽ വിവരം അറിയണമെന്നുള്ളവർക്ക് കയറി കാണാം. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ ഇത് എനേബിൾ ആക്കുക. താണ്ട് ഇങ്ങനെ ഓരോ ഓപ്ഷൻ വരും. നേരം നമുക്ക് ഇപ്പോൾ ഇൻ കേസ് ഈ സാധനത്തിൻ്റെ ചാർജ് 6 മണിക്കൂറാണ് കേസിനും ബഡ്സിനും കൂടെ ചാർജ് പറയുന്നത്. ഫുള്ളും കൂടെ കേസും ബഡ്സും കൂടെ എനിക്ക് വന്ന് 10 മണിക്കൂറാണെന്ന് തോന്നുന്നു. കേസ് തന്നെ 6 മണിക്കൂർ, ബഡ്സ് 4 മണിക്കൂർ 3 മണിക്കൂർ 2 മണിക്കൂറുണ്ട്. അപ്പോൾ 8 മണിക്കൂർ എന്നാലും കിട്ടുമായിരിക്കും. അപ്പോൾ ഇൻ കേസ് ഫുള്ള് ഡേ ഉപയോഗിച്ച് കഴിയുമ്പോൾ തീർന്നു പോയി. അപ്പം ഫോണെ ചാർജ് ഉണ്ടല്ലോ, വേറെ ഉപയോഗമൊന്നുമില്ല. അപ്പം ജസ്റ്റ് ഒരു 10 മിനിറ്റ് ഇങ്ങനെ വെച്ചാൽ ഉണ്ടോ ഇപ്പം ചാർജിങ് ചുമല കളിഞ്ഞു. ഞാൻ വയർലെസ് പവർ ഷെയറിങ് ഇതുണ്ട്, ബഡ്സ് ചാർജ് ആയിക്കൊണ്ടിരിക്കുന്നു. കേസ് ചാർജ് ആയിക്കൊണ്ടിരിക്കുക. അതിപ്പോൾ നല്ലൊരു ഫീച്ചേഴ്സാണ്. സാംസങ്ങിൻ്റെ ഫോണിലേ ഉള്ളൂ അത്. വേറെ ഫോണാണെങ്കിൽ പറ്റത്തില്ല, നിങ്ങൾ കറണ്ട് കുത്തിക്കൊണ്ട് വരും. C ടൈപ്പ് ഉപയോഗിച്ചല്ല എവിടെയെങ്കിലും വയർലെസ് ചാർജിങ് ഉള്ളിടത്ത് കൊണ്ട് വെക്കേണ്ടി വരും. സാംസങ്ങിൻ്റെ ഫോൺ തന്നെ വയർലെസ് ചാർജിങ് ഉള്ളതാണെങ്കിൽ ഇൻ കേസ് നിങ്ങൾക്ക് അർജൻറ്റായിട്ടൊക്കെ ചാർജ് ഒന്ന് 10 മിനിറ്റ് ചാർജ് ചെയ്യുകയാണെങ്കിൽ 1 മണിക്കൂർ 2 മണിക്കൂർ നിൽക്കും ബഡ്സ്. അപ്പം ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ചെയ്യാം. അത് നല്ലൊരു ഫീച്ചേഴ്സാണ്. പിന്നെ ഇത് ഒരു തവണ കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ തീർച്ചയായും ഈ വേറെ ഉള്ള സാധാരണ ബാൻഡുകൾ സംഭവങ്ങളൊക്കെ കഴുത്തിടുന്ന ബാൻഡുകൾ അങ്ങനെ സംഭവങ്ങളൊക്കെ നമ്മൾ എപ്പോഴും കണക്ട് ചെയ്യാൻ പോകേണ്ടി വരും. ഇത് അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ആപ്പിൾ പോലെ തന്നെ സാംസങ്ങിൻ്റെ S സീരീസ് ഇപ്പം പുതിയത്തെ വരുന്നത്തെ എല്ലാം ഓട്ടോ കണക്റ്റാണ്. S സീരീസ് 10 തൊട്ട് ബഡ്സ് തന്നെ ഓട്ടോമാറ്റിക്കലി കണക്റ്റ് ആയിക്കോളും. എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾ കേസ് തുറന്നാൽ മതി. കേസ് തുറക്കുന്ന സെക്കൻഡിൽ ഇതുമായിട്ട് കണക്റ്റാണ്. സോറി ഉണ്ട് ഇപ്പം ഒന്നുണ്ടോ ക്യാൻ കണക്റ്റ് എന്നാൽ ഞാൻ കേസ് അടഞ്ഞു പോയി, അതുകൊണ്ടാണ് കണക്റ്റ് ആകാത്തത്. കേസ് തുറക്കുന്ന സെക്കൻഡായി ഇപ്പം കണക്റ്റ് ആണെന്ന് കാണിച്ചു തരാം. ഇപ്പം മെസ്സേജ് വരും. ഇപ്പം കണക്റ്റ് ആയിട്ടുണ്ട്, പക്ഷേ മെസ്സേജ് വരാൻ ഒരു 2 സെക്കൻഡ് എടുക്കും. കണ്ടു വന്നു, സാധനം കണക്റ്റഡ് ആണ്. ഞാൻ ലെഫ്റ്റും റൈറ്റും 100% ചാർജ് ഉണ്ട്. സാധനം കണക്റ്റായി മൊത്തം വന്നു. ഇനി നമുക്ക് നേരെ എടുത്ത് ഉപയോഗിക്കാം. ഞാൻ ഇപ്പം പെട്ടെന്ന് ഒരാൾ വിളിച്ചു, അപ്പം കോൾ എടുത്തു കഴിഞ്ഞിട്ടാണെങ്കിലും കേസ് അന്നേരം തുറക്കും, അന്നേരം സാധനം കണക്റ്റാണ്. ഫാസ്റ്റ് ഒരു 3 സെക്കൻഡ് എടുക്കത്തില്ല. 1 സെക്കൻഡ് 2 സെക്കൻഡ് സാധനം അന്നേരം കണക്റ്റ് ആവും. കേസ് തുറക്കുന്ന സമയത്ത് കേസ് തുറക്കുമ്പോൾ ഇവിടെ കാണാം നമുക്ക്
ഇത് ഈ പച്ച ലൈറ്റ് തെളിയാൻ 1 സെക്കൻഡ് 2 സെക്കൻഡ് എടുക്കും. ആ തെളിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരം അവിടെ ഇവിടെ കണക്റ്റായി കണ്ടോ, ആ അന്നേരം കണക്റ്റാണ്. രണ്ടും ഇപ്പം ഫുൾ ചാർജാണ്. പിന്നെ ഇത് മൊത്തം കൺട്രോൾ ഇതിപ്പം തുറന്ന് വെച്ചാൽ തുറന്നു കഴിഞ്ഞാൽ അന്നേരം കണക്റ്റാവും. ബഡ്സ് എടുത്ത് ഞാൻ അല്ല ഇത് ഡിസ്കൗണ്ട് ആവാം. കേസ് അടച്ചാൽ ഡിസ്കൗണ്ട് ആകത്തില്ല. ഇപ്പം ബഡ്സ് പുറത്തുണ്ട്, എന്നിട്ട് കേസ് അടച്ചാൽ കുഴപ്പമില്ല, അതറിയാമല്ലോ. ബഡ്സ് അകത്ത് വെച്ചുകൊണ്ട് കേസ് അടച്ചാൽ സാധനം ഡിസ്കൗണ്ട് ആവും. ഫോണിൽ നിന്നാൽ ഡിസ്കൗണ്ട് ആവും. പിന്നെ ഇത് കൺട്രോൾ ചെയ്യുന്നത് ഇതിൻ്റെ ഒരു ആപ്പുണ്ട്. ഞാൻ വാച്ചിൻ്റെ ആപ്പും ഇതിൻ്റെ ആപ്പും ഒന്ന് തന്നെയാണ്. ഇതിൻ്റെ അകത്ത് തന്നെ 2 സെക്ഷനായിട്ടാണ്. അതുപോലെ ഞാൻ ഗാലക്സി വാച്ചിന് ഉണ്ട്, ഞാൻ ഗാലക്സി വിയറബിൾ എന്ന് പറഞ്ഞ സംഭവമാണ്. അതിൻ്റെ അത് തന്നെ വാച്ചുള്ളവർക്ക് വാച്ച് ഉപയോഗിക്കാം, ബഡ്സ് ഉള്ളവർക്ക് ബഡ്സ് ഉപയോഗിക്കാം. ബഡ്സ് കണക്റ്റഡ് ആണ്. ഇത് ഇത്രയാണ് നമ്മൾ മൊത്തം കൺട്രോൾ ചെയ്യുന്നത്. ലെഫ്റ്റ് 100%, റൈറ്റ് 100%. പിന്നെ നമ്മുടെ ഈക്വലൈസർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പെർഫോമൻസ് നല്ല ബാസ് കൂട്ടിയിടാം, ക്ലിയറായ ഒച്ച, സോഫ്റ്റ് ഒച്ച അതൊക്കെ കൂട്ടിയിടാം. പിന്നെ നോട്ടിഫിക്കേഷൻ, പിന്നെ ടച്ച് പാഡ്, ഞാൻ പറഞ്ഞ് ഇവിടുത്തെ വരുന്ന ടച്ച് പാഡ് വേണമെങ്കിൽ നമുക്ക് ലോക്കൊക്കെ ഇടാം. ഞാൻ കൈ തട്ടി ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിക്കാറ് ലോക്കൊക്കെ ഇടാം. അതല്ലാതെ വേണമെങ്കിൽ നമ്മൾ ഇതുണ്ടോ വോയിസ് കമാൻഡ്, അത് ഞാൻ നമുക്ക് ഇവിടുത്തെ വേണമെങ്കിൽ ഇത് ബഡ്സ് ഉപയോഗിച്ച് തന്നെ ബിക്സ്ബി ഉപയോഗിക്കാം. ഞെക്കി പിടിച്ചുകൊണ്ട് ബിക്സ്ബി ഉപയോഗിക്കാം. അതുകൊണ്ട് ഇവിടെ ഞാൻ ഇപ്പോൾ ഇവിടെ സാധനം ഓണേ വന്നു, അത് ബിക്സ്ബിയുടെ സാധനമാണ്, അത് ഉപയോഗിക്കാം. പിന്നെ അല്ലാതെ നമുക്ക് ആംബിയൻ മോഡ് ഉപയോഗിക്കാം. ക്വിക്ക് ആംബിയൻ മോഡാണ് ഞാൻ പിന്നെ ഞെക്കി പിടിക്കുന്നത്. അല്ല ആംബിയൻ മോഡ് ഡബിൾ ടാപ്പായിട്ട് ട്രിപ്പിൾ ടാപ്പാണെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് വോളിയം കുറയ്ക്കാനും കൂട്ടാനും ഞാൻ അതിപ്പം ടച്ച് പാഡിനകത്ത് ലെഫ്റ്റും റൈറ്റും ഉണ്ട്. 2 ബഡ്സിന് നമുക്ക് സെപ്പറേറ്റ് സെറ്റ് ചെയ്തിടാം. എന്ന് പറഞ്ഞാൽ ഇതിടാം, ഗൂഗിളിൻ്റെ ഗൂഗിളോ അത് തന്നെ ഗൂഗിൾ അസിസ്റ്റൻറ്റും ബിക്സ്ബിയും ഉണ്ട് ഇവിടുത്തെ തന്നെ. അപ്പോൾ ഏത് വേണമെങ്കിലും അത് നമുക്ക് സെറ്റ് ചെയ്തിടാം. പിന്നെ ഉള്ളത് ഇതിനകത്ത് കൊണ്ട് ഫൈൻഡ് മൈ ഇയർബഡ്സ്. ഇപ്പം കാണാനൊക്കെ പോയിട്ടുണ്ട്, സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. കണക്റ്റഡ് ആണ്, അതുകൊണ്ട് എങ്ങനെ കാണിക്കുന്നത്. ഇപ്പം കണ്ടോ ഒരൊച്ചയൊക്കെ ഉണ്ട്, കോഴിക്കുഞ്ഞ് കയറുന്ന പോലെ. ഇപ്പം നമ്മുടെ അടുത്ത് തന്നെയൊക്കെ ആണെങ്കിൽ ഏറെക്കുറെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. എവിടെയെങ്കിലും കയ്യിൽ നിന്ന് താഴെയൊക്കെ പോയി, ഇപ്പം വലിയ കട്ടിലിൻ്റെ അടിയിലോ ബെഡിൻ്റെ അടിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നല്ല സൈലൻസ് ഏരിയയൊക്കെയാണ് കണ്ടുപിടിക്കാൻ പറ്റും, പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അല്ലെങ്കിൽ ചിലപ്പോൾ വിടും. ഇപ്പം ഒരെണ്ണം ഓഫാക്കി, മറ്റേ ഓഫാക്കി. ഇതിപ്പോൾ ഒരെണ്ണം പ്ലേ ആകുന്നുണ്ട്, ഇപ്പം 2 പ്ലേ ആകുന്നുണ്ട്. അതാണ് അതിൻ്റെ സെറ്റപ്പ്. ആപ്പിൻ്റെ അത് മെയിനായിട്ട് ഇതാണ് വരുന്നത്. നോട്ടിഫിക്കേഷനൊക്കെ നമുക്ക് ഏതെങ്കിലും ആപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും നമുക്ക്. ഇത് ആംബിയൻ മോഡ്, അതിപ്പം വർക്ക് ചെയ്തില്ല. കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വർക്ക് ചെയ്യണമെങ്കിൽ ഇത് 2 ചെവി വെക്കണം. ഇതാണ് ഫ്രണ്ട്സ്, കണ്ടോ ഇത്ര ഉള്ളൂ. പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ചെവിയിലുണ്ടെന്ന് ആരും അറിയത്തില്ല, അതാണ് ഇതിൻ്റെ മെയിൻ ഗുണം. അത് കഴിഞ്ഞാൽ ചെവിയിലൊരു മുട്ടയിരിക്കുന്ന പോലെ ഉള്ളൂ, കാണാവുന്ന വരുന്നു. ചെറിയൊരു ചെവിയുടെ അകത്ത് നമ്മുടെ ഇയർബഡ്സ് ഉണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ, അതുപോലെ ചെറിയൊരു സാധനം ഇരിക്കുന്നതായിട്ട് അത് അത്രയ്ക്ക് ശ്രദ്ധിച്ച് വെക്കാൻ അറിയത്തുള്ളൂ. പുറകിൽ നിന്ന് അല്ല ഫ്രണ്ടിൽ നിന്ന് ഇപ്പോൾ എന്നാ നോക്കിയാൽ ഞാൻ എൻ്റെ ചെവിയിൽ ഇരിപ്പുണ്ടെന്ന് പറയുമോ ആരായാലും? എന്തായാലും ഒന്നുമില്ല, എൻ്റെ ചെവിയിൽ ഒന്നുമില്ല. ഇങ്ങനെ കാണിച്ചാലേ കാണത്തുള്ളൂ. അതുപോലെ പുറകിൽ നോക്കിയാൽ ഒന്നും കാണത്തില്ല. നേരെ നമ്മൾ വരുമ്പോൾ ഒന്നും കാണത്തില്ല. അതൊരു നല്ല ബെനിഫിറ്റാണ്. ഞാൻ ഒട്ടും മുഴുപ്പില്ല, ഏറ്റവും ചെറുത് സാധനമാണ് ചെവിയുടെ അകത്ത് അവിടെ ഇരിക്കുന്നത്. വെച്ചതുകൊണ്ട് ആംബിയൻ മോഡ് ഓണായി. ഇപ്പം ചെവിയിൽ നിന്ന് എടുക്കുവാണെങ്കിൽ ഉണ്ട് ഓഫായി. ഒരെണ്ണം എടുത്ത് കഴിയുമ്പോൾ സാധനം ഓഫായി. അത് വെച്ച് കഴിയുമ്പോൾ ഓണായി. ഇനി ആംബിയൻ മോഡ് ഓണാക്കിയിട്ടുണ്ടെങ്കിൽ ഇതാണ് ആംബിയൻ മോഡിൻ്റെ സംഭവങ്ങൾ. ആണ്ടോ അയ്യോ, ഇപ്പോൾ ആംബിയൻ മോഡ് ഓണാണെന്ന് ഞാൻ പറയുന്നത് എനിക്ക് തന്നെ പുറത്ത് പറയുന്ന ഒച്ചകൾ അതിൻ്റെ അകത്തോടെ ക്ലിയറായി ഫിൽറ്റർ ചെയ്തും അകത്തോടെ എനിക്ക് തന്നെ കേൾക്കാം. അത് ഓണാക്കിയിട്ടാ. അതെപ്പോഴും ഓണാക്കിയിടേണ്ട ആവശ്യമില്ല. അതിന് പകരം മറ്റേ ടച്ച് പാഡിൽ ക്വിക്ക് ആംബിയൻ എന്നുള്ള ഓപ്ഷൻ ഓണാക്കിയിട്ടാൽ മതി. അപ്പം ലെഫ്റ്റ് റൈറ്റിലാക്കിയിടാം. ലൈറ്റാക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓണായി. ഞാൻ പറഞ്ഞ, പക്ഷേ നിങ്ങൾക്കത് കേൾക്കാൻ പറ്റത്തില്ലല്ലോ. ഞാൻ പറഞ്ഞത് എനിക്ക് തന്നെ കേൾക്കാൻ പറ്റും. പുറത്തോളം
ഞാൻ പുറത്ത് നടക്കുന്ന ഒച്ചയൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. നല്ലൊരു ഓപ്ഷനാണ്. അത് മാറ്റി വേറെ എന്തെങ്കിലും ഇടാം. ഒരെണ്ണം ക്വിക്ക്. എനിക്ക് എപ്പോഴും ഇഷ്ടം ഒച്ച കൂട്ടുന്നു. നമുക്ക് എപ്പോഴും ആവശ്യം. ക്വിക്ക് ആകുമ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നില്ല അത്ര കൂടുതലായിട്ട്. പിന്നെ ഇത് വോളിയം കൂട്ടുന്നതിൻ്റെയൊക്കെ സെറ്റാക്കി ഇടാം. ഇത് വേണേൽ ഓഫാക്കി ഇടാം. ഞാൻ ബാസിൻ്റെ ഇക്വലൈസർ ഓണൊക്കെ ടച്ച് ചെയ്താൽ മതി. അതിൻ്റെ അത്ര ഉള്ളെന്ന് തോന്നുന്നു. ഗാലക്സി ബഡ്സിൻ്റെ ഇതാണ് ഇതിൻ്റെ സംഭവം. ടച്ച് പാഡ് ഉപയോഗിക്കുന്നതിൻ്റെ ഒന്ന് ടാപ്പ് ചെയ്താൽ പ്ലേ ആവില്ല, പോസ് ആവും. ഒന്ന് ടാപ്പ് ചെയ്താൽ പ്ലേ ആവില്ല, പോസ് ആവും. ഞാനിപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങളെ. അതിപ്പം കാണിക്കുന്നുണ്ടെങ്കിൽ ഇത് ഇപ്പോൾ ഞാനിവിടുത്തെ ടാപ്പ് ചെയ്യുവാണ്. ഡബിൾ പോസായി. ടാപ്പ് ചെയ്തു, പ്ലേ ആയി. ഇപ്പം ശരിക്കും ഞാൻ വർക്ക് ചെയ്തില്ല. ഇങ്ങനെ നമ്മൾ ഊരി പിടിച്ചാൽ അത് വർക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ വിരലാണ് ഇതിങ്ങനെ വെച്ചേക്കുന്നത്. ഈ സെൻസർ വിരല വെച്ചേക്കാം. അപ്പോൾ നമ്മുടെ ചെവിയിലിരിക്കുന്നതായിട്ട് പാർട്സ് കാലിക്കോളും. ഇത് ടാപ്പ് ചെയ്തു, പോസായി. ടാപ്പ് ചെയ്ത് പ്ലേ ആയി. ഇനി ഡബിൾ ടാപ്പ് ചെയ്തു. ഞാൻ അടുത്ത വീഡിയോയിലോട്ട് സ്കിപ്പായി. കണ്ടോ, വേറൊരു വീഡിയോയിലോട്ട് സ്കിപ്പായി. ഇനി ട്രിപ്പിൾ ടാപ്പ് ചെയ്യാൻ പോവാം. 1 2 3 തിരിച്ച് ആ വീഡിയോ വന്നു. ഞാൻ പ്രീവിയസ് വീഡിയോയിലോട്ട് വരും. ഡബിൾ ടാപ്പ് ചെയ്താൽ നെക്സ്റ്റ് വീഡിയോ പോകും. ഡബിൾ ടാപ്പ് ചെയ്തപ്പോൾ നെക്സ്റ്റ് വീഡിയോ പോയി. കണ്ടോ, ഇപ്പോൾ ഈ വീഡിയോയിലാണ്. ട്രിപ്പിൾ ടാപ്പ് ചെയ്തു, ഞാൻ തിരിച്ച് എൻ്റെ വീഡിയോ വന്നു. ഒന്ന് ടാപ്പ് ചെയ്തു, പോസായി. ഒന്നുകൂടെ ടാപ്പ് ചെയ്ത് പ്ലേ ആയി. ഉണ്ടോ, നല്ല സംഭവമാണ്. നല്ല ഫീച്ചേഴ്സാണ്. ടച്ചാണ്, നമുക്ക് ഭയങ്കര ഈസി ആക്സസ് ഒക്കെയാണ്. 1 2 3 ഫാസ്റ്റ് കഴിഞ്ഞാൽ ഒരു മീഡിയം ഫാസ്റ്റ് കേൾക്കണം. നെക്കുമല്ല, ജസ്റ്റ് 1 2 3. ഇനിയും 3 എനിക്ക് അടുത്ത വീഡിയോ പോകും. 1 2 3 എന്ത് പറ്റി? അത് വേറെ കേസല്ല. എണ്ണ കേസായിട്ട് എൻ്റെ വിരൽ പിടിക്കാനായിട്ട് ചെവി വെച്ചോണ്ട് ചെയ്യണം. നമ്മൾ ഞാൻ ഈ കറുത്ത സാധനമാണ്. ഇതാണ് സെൻസർ. ആ സെൻസർ നമ്മുടെ ബോഡി ടച്ചായിട്ട് ഇരുന്നാലേ സാധനം വർക്ക് ചെയ്തുള്ളൂ. ഇപ്പം ടച്ച് ആയാണ്ട് വർക്ക് ചെയ്തു. 1 2 3 ഉണ്ടോ? ഇപ്പം പോയി. ഇതാണ് അതിൻ്റെ പരിപാടികൾ. ഇത് ഞാൻ വീഡിയോസൊക്കെ കുറേ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ കേട്ട് കാണുക കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാ വീഡിയോയ്ക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തുവാ പറയുക. സോ ഫ്രണ്ട്സ്, വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ അതിൻ്റെ ഫീച്ചേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. നല്ലൊരു ബഡ്സാണ്. കഴിഞ്ഞാൽ നല്ല ക്ലിയർ ബാസ് ഒക്കെ ഉള്ള നല്ല സംഭവം, നല്ലൊരു പ്രൊഡക്റ്റാണ് സാംസങ്ങിൻ്റെ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ ലൈറ്റ് വെയിറ്റ് ആണ്. കണ്ടില്ല, ഇത്രേ ഉള്ളൂ. കേസ് ഇത്രേ ഉള്ളൂ, ഭയങ്കര ചെറുതാണ്. ബഡ്സ് ഞാൻ അല്ല, ചെറിയ 2 കുഞ്ഞ് എന്തോ ഇതുപോലെ ഒരു ഇതേ ഉള്ളൂ. ഇങ്ങനെ കാണുമ്പോൾ മുഴുപ്പ് തോന്നും. പക്ഷേ ചെവി വെച്ച് നമ്മുടെ ചെവിയുടെ ആ ഹോളിൻ്റെ അത്ര മുഴുപ്പേ ഉള്ളൂ. പുറത്ത് കാണാൻ പറ്റാത്ത രീതിയിൽ നല്ല സാധനമാണ് സാംസങ്ങിൻ്റെ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു ബഡ്സും വീഡിയോയും. നിങ്ങൾക്ക് കുറേയൊക്കെ അറിയാൻ പറ്റുന്നതായിരുന്നു. നല്ലൊരു പ്രൊഡക്റ്റാണെന്ന് തോന്നുവാണെങ്കിൽ മേടിക്കാം. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. മാത്രമേ അവർക്ക് ഇതിനെപ്പറ്റി അറിയാൻ പറ്റുള്ളൂ. സോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. അതുവരെ സീ യു ഓൾ. ബൈ ഓൾ. ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ ചാനൽ. ഒരു കാനേഡിയൻ മലയാളി. കാണാത്തവർ കാണുക. അത് ഇഷ്ടപ്പെടുന്ന വീഡിയോസ് ടെക് റിലേറ്റഡ് സംഭവങ്ങളെല്ലാം ഉണ്ട്. ട്രൈ വ്ളോഗിങ്
എല്ലാം ഉണ്ട്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ കാണുന്ന ചുമല സബ്സ്ക്രൈബ് ഞെക്കുക. അതിൻ്റെ ഒപ്പം ബെല്ലൈക്കൺ കാണാം, ആ ബെല്ലൈക്കൺ ഞെക്കി ഓൾ അടിക്കുക. എന്നാലേ എല്ലാം ഇട്ട് നമ്മളെ വരത്തുള്ളൂ. അപ്പം ഇങ്ങനെ വരും.